ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡിജസ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പനിക്കാപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് കാളപ്പുല്ല്. പലർക്കും കാളപ്പുല്ല് എന്താണെന്ന് അറിയില്ല. നല്ല മണമാണ്, നല്ല മണം. വേണ്ട നമ്മുടെ പനിക്കുറുക്ക. അപ്പോൾ നമ്മൾ കാളപ്പുല്ലും പിന്നെ പനിക്കുറുക്കയും തുളസിയും കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഗൈസ്, ഇതാണ് കോവലല. ഇതുകൊണ്ട് നമുക്ക് കഷായം ഉണ്ടാക്കണം. ഇതിലെ സ്പെഷ്യൽ കണ്ടന്റ് ആടലോടകം. ഇത് നമ്മൾ ഹാഫ് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അതാ നമുക്ക് വെളുത്തുള്ളിയും കുരുമുളകും കൂടെ വേണം. നമ്മുടെ കഷായം ഉണ്ടാക്കാനായിട്ട് വെളുത്തുള്ളിയും കുരുമുളകും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമഞ്ഞളും കൂടെ വേണം കഷായം ഉണ്ടാക്കാൻ. നമ്മളൊരു കുഞ്ഞൊരു കഷ്ണം മഞ്ഞൾ എടുത്തിട്ടുള്ളൂ. ഈ ഇലകളെല്ലാം ഒന്ന് കഴുകി എടുക്കണം. ഇടയിൽ ചുക്കില്ലാത്തോളം നമ്മൾ ചുക്കുപൊടി ഇടാൻ പോവുകയാണ് കഷായത്തിലെ. ആണ് ഞങ്ങളുടെ അലൂമിനിയം കലം. നിങ്ങളുടെ കയ്യിൽ മൺകലം ഉണ്ടെങ്കിൽ മൺകലം വെച്ചിട്ട് അടുപ്പയിലും ഉണ്ടാക്കാവുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മൺകലം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ അലൂമിനിയം കലത്തിൽ ഉണ്ടാക്കുന്നത്. നമ്മളിതാ ഈ ഇലകളൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാൻ പോവാണ്. ടൈലിൻ്റെ മുകളിൽ വെച്ച് ഇത് ഇടിച്ച ടൈലൊക്കെ അങ്ങ് ഇളകിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾ മുറ്റത്ത് വെച്ചിട്ട് തന്നെ ഇത് ചതയ്ക്കാം. പുല്ലൊക്കെ നന്നായിട്ട് ചതയണം. ഫ്രിഡ്ജിൽ നിന്ന് കരിപ്പൊട്ടി എടുത്ത് വെളിയിൽ വെക്കാൻ. നമുക്ക് കഷായം ഉണ്ടാക്കാൻ ഈ കരിപ്പൊട്ടി ആവശ്യമാണ്. കരിപ്പൊട്ടി ഇല്ലാത്തവർക്ക് ശർക്കര വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ കരിപ്പൊട്ടിയാണ് കഷായത്തിന് നല്ലത്. മഞ്ഞൾ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ കുരുമുളക് ഒന്ന് കഴുകി എടുക്കാൻ പോകാം. അതിനുശേഷം നമ്മൾ ഈ കുരുമുളക് വെളുത്തുള്ളിയുടെയും മഞ്ഞളുടെയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. നമ്മളിതാ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഇതിലോട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ കരിപ്പൊട്ടി ഒന്ന് ചീകി എടുക്കാം. കരിപ്പൊട്ടി ചീവിട്ടത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 3/4 ഭാഗവും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് കഷായം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ